വേണ്ട, അരുൺ അങ്ങനെ ഓവർ സ്മാർട്ട് ആവണ്ട. നിങ്ങൾക്ക് പൂമാലയിടാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, നിങ്ങളുടെ പൂമാല ഞങ്ങൾ സ്വീകരിക്കുന്നില്ല. നിങ്ങൾ പൂമാല ഇട്ടാൽ അന്ന് തീരും, നിങ്ങൾ പൂമാല ഇടരുത്, അത് ഞങ്ങളുടെ റിക്വസ്റ്റ് ആണ്. നിങ്ങൾ ഭരണകക്ഷിയുടെ പൂമാല സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. വീണ്ടും നിങ്ങളോ ഇടതുപക്ഷ ജനാധിപത്യത്തിനുണ്ടെ അടിത്തറ ഇളക്കാൻ പാകമാണ് അൻവറിന്റെ രാഷ്ട്രീയ നീക്കം എന്ന് അങ്ങയെ പോലെ മാധ്യമ പ്രവർത്തകൻ എന്നതിലുപരി ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി, രാഷ്ട്രീയ അധ്യാപകൻ പറയാൻ പാടില്ലായിരുന്നു. അത് വസ്തുതാവിരുദ്ധമാണ്, ചരിത്രവിരുദ്ധമാണ്, യാഥാർത്ഥ്യ ബോധമില്ലാത്ത സ്റ്റേറ്റ്മെന്റ് ആണ്. തീരുന്നതിന് മുമ്പ് തിരുത്തി പറയുകയോ ഈ പറഞ്ഞ ഭാഗം അങ്ങ് തന്നെ അവരോട് പറഞ്ഞിട്ട് യൂട്യൂബിൽ നിന്ന് മാറ്റുകയോ ചെയ്യുന്നത് ഉചിതമായിരിക്കും. അത് ആർക്കായാലും സംശയം തോന്നാം, എനിക്ക് എന്താ വേറെ പണിയില്ലേ. ഞങ്ങളും ചോദിച്ചു, ഇതേ അൻവർ ഞങ്ങൾ കഴുകി തന്ന അന്വേഷണം അന്വേഷണത്തിന്റെ ശരിയായ സ്പിരിറ്റിൽ മുൻപോട്ട് പോകും. ഇത് സി പി ഐ എമ്മിന്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രഖ്യാപിത നയമാണ്. എ ഡി ജി പി അല്ലേ ഈ റിപ്പോർട്ട് സർക്കാരിന് കൊടുത്തത് ആദ്യം? ആ എ ഡി ജി പി ഈ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ റോൾ എന്തായിരുന്നു എന്ന് ഈ സർക്കാർ അറിയാൻ ആറുമാസം വൈകിയത് എന്താണ്? ഞങ്ങൾക്ക് ഇത് സംബന്ധിച്ച് പൂട്ടിവെക്കണം എന്നാണ് ഉണ്ടായിരുന്നതെങ്കിൽ അന്ന് അന്വേഷണം പ്രഖ്യാപിക്കേണ്ട കാര്യമില്ല. കാരണം അന്ന് അന്വേഷണം പ്രഖ്യാപിക്കാൻ മാത്രമുള്ളൊരു പ്രശ്നമായി ഇതെന്ന് വളർന്നിരുന്നില്ല. ഗവൺമെന്റ് സതുദ്ദേശത്തിൽ തന്നെ പ്രഖ്യാപിച്ചതാണ്. അത് വൈകിപ്പോയി എന്നത് നിങ്ങൾ ആലോചിച്ചോ? വൈകിപ്പോയി, അത് ചോദിച്ചോളൂ. മുഖ്യമന്ത്രി ഒരാഴ്ചക്കുള്ളിൽ സമർപ്പിക്കേണ്ട റിപ്പോർട്ട് അഞ്ചു മാസമായിട്ടും സമർപ്പിച്ചില്ല. അൻവറും പ്രതിപക്ഷവും ഈ ആരോപണം ഉന്നയിച്ചപ്പോൾ വളരെ പെട്ടെന്ന് തെളിക്കപ്പെട്ട ഒരാഴ്ച റിപ്പോർട്ട് സമർപ്പിക്കാൻ പറയുന്നു. വസ്തുതാ വിരുദ്ധമാണെങ്കിൽ താങ്കൾക്ക് എതിർക്കാം, മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോൾ പോവുമായിരിക്കും. ഈ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചയാൾക്കെതിരെ ഇപ്പോൾ ഡി ജി പി അന്വേഷണം നടത്തുന്ന അവസ്ഥയുണ്ടായി. അതിനേക്കാൾ വലിയ പരാജയമുണ്ടോ? ആഭ്യന്തര വകുപ്പിന്റെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് ഈ മഹാനെ ഇപ്പോഴും മാറ്റിയിട്ടില്ല. എ റഹീം, അന്വേഷണം പ്രഖ്യാപിച്ചില്ലേ? അത് വൈകിപ്പോയി എന്ന ആരോപണം നിങ്ങൾ ഉന്നയിച്ചോളൂ. അത് കഴിഞ്ഞ തവണ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് വളരെ വിശദമായി മറുപടി പറഞ്ഞാണ്. ഈ അന്വേഷണം നമുക്ക് മറച്ചു വെക്കാനാണെങ്കിൽ എന്തിനായിരുന്നു അന്വേഷണം പ്രഖ്യാപിച്ചത്? സത്യത്തിൽ താൻ മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുകയാണ്? ഞങ്ങൾ പ്രഖ്യാപിച്ച അന്വേഷണമാണ് വൈകിപ്പോയത്. ഞങ്ങൾ പ്രഖ്യാപിച്ചത് അത് ഉത്തരവാദിയായ ഒരാൾ അത് അന്വേഷിച്ചതുകൊണ്ട് കൂടിയല്ലേ വൈകിയത്? കള്ളൻ തന്നെ കള്ളനെ കുറിച്ചുള്ള റിപ്പോർട്ട് എഴുതിയാൽ പിന്നെ വേഗം കൊടുക്കും. ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അന്ന് എ ഡി ജി പി അജിത് കുമാറിനെതിരെ ഇത്രയധികം ഒരു പ്രശ്നം നമ്മുടെ മുമ്പിൽ ഉയർന്നു വന്നിരുന്നില്ല. ഇപ്പോൾ ഡി ജി പിയുടെ തന്നെ നിർദ്ദേശം, ഇപ്പൊ ഞങ്ങൾക്ക് എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ. ഈ വൈകിപ്പോയത് വലിയ അപകടകരമായ ഒരു കാര്യമാണ് എന്ന് നിങ്ങൾ പറയുമ്പോൾ ഞങ്ങളെ വൈകിപ്പോയതിനെ കല്ലെറിയുമ്പോൾ പ്രഖ്യാപിച്ചതിനെ ശ്ലാഘിക്കുന്നില്ല, മുഖ്യമന്ത്രി പറഞ്ഞത്. പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന എ ഡി ജി പി അജിത് കുമാർ സമർപ്പിച്ച റിപ്പോർട്ടിനെ കുറിച്ചാണ്. ആ റിപ്പോർട്ട് സർക്കാരിന് സ്വീകാര്യമല്ലെന്നേ, ഇത് സർക്കാർ എന്തുകൊണ്ട് തിരിച്ചറിഞ്ഞില്ല എന്നതാണ് നമ്മുടെ ചോദ്യം. മനസ്സിലാവില്ല ബി ജെ പിക്ക് എന്തുകൊണ്ടാ തൃശൂർ പൂരത്തിൽ ഉണ്ടായ ഗൂഢാലോചന അന്വേഷിക്കപ്പെടണം എന്ന നിലപാടില്ലാത്തത്? ഈ നേരം വരെ തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടായാലല്ലോ ഞങ്ങൾ 28-ാം തീയതി തൃശൂർ വലിയ യോഗം വിളിച്ചത് ആവശ്യപ്പെട്ടു. ബി ജെ പി ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ ശബരിമലയിലെ സുവർണാവസരം മറ്റൊന്നായിരുന്നെങ്കിൽ തൃശൂരെ സുവർണാവസരം ഉണ്ടാക്കി കൊടുത്തത് സി പി എം ആണെന്നുള്ള ബോധ്യം കൊണ്ടല്ലേ? ജനാധിപത്യത്തിൽ പരാജയപ്പെടുന്നവരെ ഈ എടുക്കാ ചെറുക്കെന്ന് പറയുന്ന മാന്യത എനിക്കില്ല. മാന്യത എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളുന്നില്ല, അത് ഓരോരുത്തരും ജീവിച്ച് വളർന്നു വന്ന സാഹചര്യത്തിനനുസരിച്ച് ഉണ്ടാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ഞാൻ എന്റെ മാന്യതയൊക്കെ പറയുള്ളൂ. മൂന്നാം സ്ഥാനത്തെത്തിയ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിരുന്ന എസ് സുരേഷ് എടുക്കാ ചെറുക്കായിരുന്നില്ല, ബി ജെ പിയുടെ ആശയം പ്രതിഫലിപ്പിക്കുന്ന ജനാധിപത്യ സ്ഥാനാർത്ഥിയായിരുന്നു. പക്ഷെ ആ സ്ഥാനാർത്ഥിയെ കെട്ടിവെച്ച കാശ് കൊടുക്കാതെ പാറശാലയിലെ ജനം പരാജയപ്പെടുത്തി. സൗകര്യമായി ഇപ്പൊ ഏതാണ്ട് വലിയ ഇപ്പൊ പ്രഖ്യാപിച്ച കാര്യം ചില 1.5 വർഷമായിട്ട് ഈ കാര്യങ്ങൾ മുഴുവൻ മുഖ്യമന്ത്രിയുടെ മുന്നിലുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് വി ഡി സതീശൻ അത് ജനത്തോട് പറയുന്നത് വരെ ഈ മുഖ്യമന്ത്രിക്ക് തന്റെ എ ഡി ജി പി ആർ എസ് എസിന്റെ ഏറ്റവും തീവ്ര നിലപാടുള്ള രണ്ട് നേതാക്കന്മാരെ കണ്ടത് പ്രശ്നമല്ലാതെയായിരുന്നത്? കാരണം ഇദ്ദേഹം പറഞ്ഞു വിട്ടതാണേ, ഇദ്ദേഹം പറഞ്ഞു വിട്ടതാണ്. കേരളത്തിന്റെ സാമുദായിക അന്തരീക്ഷത്തെ തകർക്കുന്ന വലിയ ഗൂഢാലോചനയായിരുന്നു ഇല്ലേ?
ആ ഗൂഢാലോചന ആറു മാസം കഴിഞ്ഞപ്പോഴാണോ ഇദ്ദേഹത്തിന് മനസ്സിലായത്? ആറു മാസം കഴിഞ്ഞിട്ട് ഒരു തൃശൂർ പൂരം ഒരു സാമുദായിക സംഘർഷം ഉണ്ടാക്കാനുള്ള ഗൂഢ നീക്കം പോലും അറിയാൻ കഴിഞ്ഞ മുഖ്യമന്ത്രിയാണ്. തനിക്ക് ഇന്റലിജൻസും ഇല്ല, മറ്റൊരു സംവിധാനവും ഇല്ല. ഞാൻ ശിവശങ്കർ പറഞ്ഞ പോലെ ടിഷ്യൂ പേപ്പറിന്റെ കീഴിൽ ഒപ്പിടുന്ന ആളാണെന്ന് പറയുകയാണെങ്കിൽ ആ പണി നിർത്തി ഇറങ്ങിപ്പോണം. അയ്യോ അത് വേണ്ട, ആ പണി നിർത്തി അങ്ങ് ഇറങ്ങിപ്പോണം. ഞാൻ ചോദിക്കട്ടെ, എ ഡി ജി പിയുടെ സ്വത്തന്വേഷണം നടക്കുന്നു അരുണെ, മൂക്കിന് കീഴിൽ, മൂക്കിന് കീഴിൽ കനകക്കുന്നിൽ ഇത്രയും കോടി രൂപയുടെ സ്ഥലം മേടിച്ചിട്ട് അത് അറിഞ്ഞാത്ത ഒരു മുഖ്യമന്ത്രിയാണ് ആ എ ഡി ആഭ്യന്തരത്തിന്റെ ചുമതലയാണെന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ അങ്ങേരെ അപമാനിക്കണോ? അപമാനത്തിന് പാത്രമാണ് അദ്ദേഹം. കാരണം അത്രപോലും കഴിവുകെട്ടവനാണെന്ന് പറയാണ്, കഴിവുകേടല്ല അരുണെ. ഇതിനെല്ലാത്തിനും പിണറായിയുടെ ആശീർവാദം ഉണ്ട്. അപ്പൊ ഈ സാമുദായിക അന്തരീക്ഷം തകർക്കാൻ കഴിയുന്ന, ആചാരങ്ങളെ തകർക്കാൻ കഴിയുന്ന, അന്താരാഷ്ട്ര തലത്തിൽ നമുക്ക് നാണക്കേട് ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഇത്രയും വലിയ സംഭവം നടന്നിട്ട് ആറു മാസം കൊണ്ട് റിപ്പോർട്ട് പോലും മേടിക്കാൻ കഴിയാഞ്ഞ ആ മുഖ്യമന്ത്രി എന്ന് പറയുന്ന അവിടെ ഇരിക്കുന്ന മനുഷ്യനോട് ഒന്നുകിൽ ഈ പണി നിർത്തി പോകാൻ പറയണം, ഈ പണി നിർത്തി പോകാൻ പറയണം. അയ്യോ അങ്ങനെ പറഞ്ഞൂടാ, പിന്നെ ഞാൻ എന്തിനു വന്ന? ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടായിരുന്നു ഇവരെല്ലാം നേരത്തെ കൂടിക്കാഴ്ച നടത്തിയതിന് എന്നതിന് എനിക്ക് വസ്തുതാപരമായ തെളിവൊന്നുമില്ല. റിപ്പോർട്ട് ഈ സാധാരണഗതിയിൽ ഇന്റലിജൻസ് റിപ്പോർട്ടും ഇല്ലേ? അങ്ങ് കേൾക്കുന്നേ, അങ്ങ് ബഹളം വെക്കാതിരിക്കെ. അല്ല അരുണെ, അരുണിന് പരിഹാസമാണോ ആവശ്യം? വസ്തുതാപരമായി എന്തെങ്കിലും ചർച്ചയിലാണ് ആവശ്യം? പരിഹസിക്കാനാണെങ്കിൽ അതേപോലെ ഞാൻ അറിയാത്ത ആളൊന്നുമില്ല. നീയും കൊടുക്കും അരുൺ, അങ്ങനെ ഓവർ സ്മാർട്ട് ആവണ്ട. അല്ല അരുൺ അങ്ങനെ ഓവർ സ്മാർട്ട് ആവണ്ട. അരുൺ അങ്ങനെ ഓവർ സ്മാർട്ട് ആയി കളിക്കണ്ട. നിങ്ങൾക്ക് പൂമാല ഇടാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങളുടെ പൂമാല ഞങ്ങൾ സ്വീകരിക്കുന്നില്ല അഡ്വക്കേറ്റ് റഹീം. നിങ്ങൾ പൂമാല ഇട്ടാൽ അന്ന് തീരും. നിങ്ങൾ പൂമാല ഇടരുത്, അത് റിക്വസ്റ്റ് ആണ്. നിങ്ങൾ ഭരണകക്ഷിയുടെ പിഴെടുത്തവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റി കൊടു. ഞങ്ങൾക്ക് മാല കിട്ടിക്കൊള്ളൂ. ഏറ്റുമുട്ടൽ വേണം. നിങ്ങൾക്ക് പൂമാല നല്ല മരക്കഷ്ണത്തിൽ പൊതിഞ്ഞ് നിങ്ങളുടെ കഴുത്തിലിട്ട് തരും. നിങ്ങൾ ആ പൂമാല വാങ്ങിച്ചിരിക്കുന്ന ആൾക്കാരാ? അതെ കേട്ടോ, അത് മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇന്ന് മുഖ്യമന്ത്രി കേസ് എടുക്കാൻ പോലും കഴിയാതെ മുഖ്യമന്ത്രി ദുർബലനായിരിക്കുന്ന മുഖ്യമന്ത്രി ഓടക്കാൻ നിന്ന സംഗതി കുലുമാലാവും. എന്നിൽ ചോദിക്കാൻ അത് കേസാണ് അങ്ങ് കേൾക്ക്, പറഞ്ഞോളൂ. ഞങ്ങൾക്ക് കേസർ എന്ന് പറയുന്ന ഒരു സാധനം ഞങ്ങളുടെ കയ്യിലില്ല, മനസ്സിലായല്ലോ. ഞങ്ങൾ അങ്ങനെ ഒരാൾക്കും പൂമാലയും കൊടുത്തിട്ടില്ല, കരാറും കൊടുത്തിട്ടില്ല. പക്ഷെ അരുണ് മാധ്യമ പ്രവർത്തനം നടത്തുന്ന സ്ഥാപനത്തിനും ആ സ്ഥാപനത്തിന്റെ പിന്നാമ്പുറത്തിനും ഒരു ചരിത്രമുണ്ട്. സുബ്രഹ്മണ്യത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് ഹിന്ദു പത്രത്തിന് അഭിമുഖം കൊടുക്കാൻ എന്ത് ഉത്തരവാദിത്വമാണുള്ളത്, അങ്ങൊന്ന് വിശദീകരിക്കൂ. ഇതിനാണ് അവനവൻ പാരാ എന്ന് പറയുന്നത്. ടി ഡി സുബ്രഹ്മണ്യത്തിന് ഹിന്ദു പത്രവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ അഭിമുഖം വാങ്ങിക്കൊടുക്കാൻ എന്ത് ഉത്തരവാദിത്വമാണ് ഈ സർക്കാരിനുള്ളത്? ചർച്ച നല്ല നിലയിൽ പോവുകയായിരുന്നു. അതിനിടയിൽ അരുൺ അരുണിന്റെ ഓവർ സ്മാർട്ട് കാണിച്ചിട്ടൊരു അരുണെ, അങ്ങനെയല്ല, ഞാനത് വിശദീകരിക്കാലോ. വിവരമില്ലാത്ത ചർച്ചയില് ഞാനാണ് ഏറ്റവും ക്യാമൻ എന്ന് ഞാനും കരുതണ്ട, അരുണും കരുതണ്ട. അപ്പുറത്ത് കോട്ടിട്ട് നിങ്ങൾ ഇരിക്കുന്നത് കൊണ്ട് നിങ്ങളാണ് ക്യാമൻ എന്ന് കരുതരുത്. കാലങ്ങളായി ചില വിഷയങ്ങൾ ഒരുമിച്ചും സംസാരിക്കുകയും ചോദ്യങ്ങൾ ചോദിക്കുകയും എന്തിനാണ് ഇത്ര അസ്വസ്ഥത? ഇന്റലിജൻസ് റിപ്പോർട്ട് എന്റെ ചോദ്യത്തിന് മുന്നിൽ അസ്വസ്ഥരാവുന്നത് പേടിച്ചിട്ടാ പണ്ട് എനിക്ക് അസ്വസ്ഥരാവുന്നത് നിങ്ങൾ എതിർത്തോ? പക്ഷെ പരിഹാസം പാടില്ല. നിങ്ങൾ ഒറ്റക്കാരിയുള്ളൂ. നിങ്ങളുടെ പരിഹാസ സ്വരങ്ങൾ കേൾക്കാൻ വന്നിരിക്കുന്നവരല്ല സി പി എമ്മിന്റെ പ്രതിനിധി. ആ സ്റ്റേറ്റ്മെന്റ് ഉള്ളതിൽ കഴിഞ്ഞു കഴിഞ്ഞു ഈ ജന്മത്തിലെ ബന്ധങ്ങൾ മുഴുവൻ.